സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ലാൽസലാം. അതിൽ നിന്നാണ് തുടക്കം. എങ്ങനെയായിരുന്നു ലാൽസലാമിൻ്റെ ഒരു തുടക്കം? ലാൽ സലാമിൻ്റെ തുടക്കം എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഭയങ്കരമായി പാര വെച്ച ഒരാളാണ് അദ്ദേഹം. ഓ ശരി, ഇനി ബാക്കി അദ്ദേഹം പറയും. എന്നോട് ആദ്യമായിട്ട് ഈ മുരളി എന്നുള്ള ഒരു പേര് ഞാൻ കേൾക്കുന്നത് വേണുനാഗോളി ചേട്ടൻ. അദ്ദേഹം ആദ്യമായിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള സുകുമോ ദേവി എന്നുള്ള സിനിമ സംവിധാനം ചെയ്യാൻ നേരത്ത് ആ മോഹൻലാലിന് വെച്ചിരുന്നൊരു ക്യാരക്ടർ ചെറിയ റഫായിട്ടുള്ള ക്യാരക്ടർ. അപ്പോൾ എന്നോട് പറഞ്ഞു ചെറിയാച്ച, അപ്പോൾ ലാലിൻ്റെ ക്യാരക്ടർ മറ്റേ ശങ്കർ ചെയ്ത ക്യാരക്ടറും ലാലിപ്പോൾ ആ സിനിമ ചെയ്ത ക്യാരക്ടർ മുരളി എന്ന് പറയുന്നത് നല്ലൊരു നടനുണ്ട്, നല്ല റഫ് ആയിട്ടുള്ള ലുക്കൊക്കെ ഉള്ള ഒരാളാണ് നാടകത്തിലാണ്. ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണം ചേട്ടാ, അവിടെ ആദ്യത്തെ പടവാ, വെറുതെ ഒരു പരീക്ഷണം വേണോ? അത് പാരല്ല, എനിക്ക് വേണ്ട ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് ആ പടം ഓടണ്ടേ. ആ പടം ഓടി നമ്മുടെ നിലനിൽപ്പ് അതിൻ്റെ പുറകിലുള്ളതല്ല. അപ്പം അത് ഞാനൊന്നും ആയിട്ടില്ല, ഞാൻ വെറുതെ കേൾവിക്കാരൻ മാത്രമാണ്. ഞാൻ വന്നിട്ട് വാനമ്പടി കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വളരെയേറെ നിരുത്സാഹപ്പെടുത്തി, നേരത്തെ പാര വെച്ചത് അങ്ങോട്ട് അവസാനിപ്പിച്ചു. അപ്പം ഞാൻ ചെയ്യുന്ന ദ്രോഹം എന്താ നമ്മളൊന്നും അറിയുന്നില്ലല്ലോ. പിന്നെ ഏതായാലും അന്ന് ചെയ്ത ആ ദ്രോഹം പിന്നെ നമ്മൾ തിരുത്തിയെത്തി, കാരണം അത് ലാൽ സലാമിലേക്ക് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഈ ലാൽ സലാം കഴിഞ്ഞതോടുകൂടി എന്നെ ഒരു സഖാവായിട്ട് അമ്മ അംഗീകരിക്കുകയാണ്. പിന്നെ മരണം വരെ എന്നെ സഖാവി എന്ന് വിളിക്കാറുണ്ട്. ചെറിയച്ഛൻ്റെ അമ്മ പ്രാണായാമം ചെയ്യുന്നതിനെ കാണിച്ചിട്ടുണ്ട്, വർഗീസ് വൈദ്യൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ ചോദിക്കുകയാണ്, മറ്റുള്ള നടന്മാരിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തത, എന്തെങ്കിലും പ്രത്യേകത മുരളിക്ക് തോന്നിയിട്ടുണ്ടോ? അല്ല, അത് ചില നമ്മൾ ചില ക്യാരക്ടേഴ്സ് എഴുതി വരുമ്പോൾ തന്നെ അത് നമുക്ക് തോന്നും ഇദ്ദേഹം ചെയ്താൽ അത് നന്നായിരിക്കും. ഇപ്പോൾ ആർദ്രം ഞാൻ എഴുതിയ സ്ക്രിപ്റ്റാണ്. അത് ഉപ്പൻ രാഘവൻ എന്ന് പറയുന്ന ഒരു റഫായിട്ടുള്ള ഒരാളാണ്. അതെ, ചേർത്തല അല്ലെങ്കിൽ കുട്ടനാട്ടൻ. അപ്പോൾ അത് വേറെ ആരെയും ആലോചിക്കേണ്ടി പോലും ഇല്ല, അത് മുരളി ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ സാക്ഷ്യം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു, മോഹനായിരുന്നു ഡയറക്ടർ. അതിൽ അതെ, അത് ക്യാപ്റ്റൻ തമ്പിയാർ എന്ന് പറയുന്നൊരു ഒരു റഫായിട്ടുള്ള ഒരു ഒരു ക്യാരക്ടറാണ് വളരെ, എന്നാൽ വളരെ സ്നേഹം മനസ്സിലുള്ള. ശ്രദ്ധിക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം എഴുത്തുകാരനായാലും സംവിധാനം സിനിമയിലെ മെയിൻ സ്ട്രീമിൽ നിൽക്കുമ്പോൾ ഹൈലി കണ്ടീഷൻഡ് ആവണം. മുരളി എന്ന നടനിലെ സുഹൃത്തിനെയും സഹോദരനെയും കവിയെയും കവിതാസ്വാദകനെയും എല്ലാം നമ്മൾ കണ്ടു. എന്നാൽ മുരളി എന്ന ഒരു നടനെക്കുറിച്ച് ഒരു സംവിധായകൻ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ബഹുമാന്യനായ സംവിധായകൻ ശ്രീ സിബി മലയിൽ. മുരളിച്ചേട്ടൻ്റെ നടനെ കുറിച്ചാണ് സിബ്സാർ സംസാരിക്കേണ്ടത്. ഒരു മുരളി എന്ന നടനെ ആദ്യം കാണുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായി മുരളിയെ കാസ്റ്റ് ചെയ്യണം എന്ന് തോന്നുന്നത് എങ്ങനെയായിരുന്നു, അത് ഏത് കഥാപാത്രം കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഏത് കഥാപാത്രത്തിന് വേണ്ടിയാണ് ആദ്യം മുരളിച്ചേട്ടൻ കാസ്റ്റ് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. മുരളിയെ ശരിക്കും ഞാനൊരു നടനായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം മുരളി എന്നെ സംബന്ധിച്ചാൽ എപ്പോഴും എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. ഒരിക്കലും ഒരു നടനും സംവിധായകനും എന്ന നിലയിൽ ഉള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ബന്ധത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിട്ടില്ല. മുരളി ആദ്യമായിട്ട് അഭിനയിക്കുന്നത് നമ്മൾ എഴുതാപ്പുറങ്ങളിൽ ആദ്യമായിട്ട് കണ്ട സമയത്തെപ്പറ്റി എനിക്കും വ്യക്തമായ ഓർമ്മ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആദ്യമായിട്ട് കണ്ടത് തനിയാവർത്തനത്തിൻ്റെ ഷൂട്ടിങ്ങിന് കഴിഞ്ഞതിന് ശേഷം അമൃതയുടെ ലോബി വെച്ച് നമ്മൾ ആദ്യം കാണുന്നത്. അതിനുശേഷം പിന്നീട് ഒരുപാട് ശക്തമായ കഥാപാത്രങ്ങൾ സിബിസാറിൻ്റെ ചിത്രങ്ങളിൽ മുരളിച്ചേട്ടൻ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുരളി ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് എൻ്റെ സിനിമകളിലാണ്. ഏകദേശം 10-15 സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് അതിൽ ചെയ്തതെല്ലാം തന്നെ വളരെ മികച്ച കഥാപാത്രങ്ങളും നല്ല പടങ്ങളുമായിരുന്നു അത്. ആ കാലത്തെ ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ള പടങ്ങളും പിന്നുള്ളതൊരു ഒരു ഹൃദയബന്ധം, അതിപ്പോൾ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ ഗുരുജിയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സിബി മനസ്സിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു വെർബൽ ട്രാൻസ്ലേഷൻ ഇല്ലാതെ തന്നെ മനസ്സിലെത്തുന്ന ഒരു ബന്ധമുണ്ട്. സംവിധായകൻ നടൻ, സംവിധാനം എന്താണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു ബന്ധം. അതിപ്പോൾ ഒരു റൈറ്ററുടെ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഒരു ലോഹിയുടെയാണ്, സംവിധാനം എന്നുള്ളത് സിബിയുടെയാണ്. എനിക്ക് നല്ല ഓർമ്മയുള്ള സിറ്റുവേഷൻ ആകാശദൂത് എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ ഞാൻ ചെല്ലുന്നു. ഒരു പടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഭയങ്കര ഒരു റിസ്കി കോമ്പിനേഷനാണ് അതിൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നത്. എന്നു പറഞ്ഞ് വെറുതെ നമുക്ക് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു ഡയലോഗ് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് ലൈറ്റൊക്കെ പിടിച്ചിട്ട് നോക്കിയിട്ടോ ചെയ്യാം. ഫസ്റ്റ് ടേക്കിന് അത് ഓക്കെ ആയി. സങ്കടം വന്നൊരു സീനായിരുന്നു.
മുരളി വന്നപ്പോഴും ഇതുപോലെ ആ സീനിൻ്റെ ഒടുവിൽ ശരിക്കും ഈ ക്യാരക്ടർ പൊട്ടിക്കരയും കരയണം. ആ കരച്ചിൽ ഒരിക്കലും എനിക്ക് റിയലായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാറുള്ളത്. നിശബ്ദതയിൽ ഒരു നടൻ എന്ത് ചെയ്യും? അയാളെ സന്ദർഭത്തിലൂടെ മനസ്സിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണം. അത് ഞാൻ പഠിച്ചത് സിബിയുടെ പഠിത്തം കാണാക്കനാവെന്ന് പറഞ്ഞു. മുകേഷിൻ്റെ ക്യാരക്ടർ പള്ളിയിൽ മരിച്ച് ഇത് കവർ അടക്കുന്നു. വേണുവാണ് ക്യാമറമാൻ. ഞങ്ങൾ മഴയെ പേടിച്ച് എത്രയോ ദിവസം ഇങ്ങനെ നിന്നതാണ് അല്ലേ. ഇത് വരുമ്പോൾ രാജൻ പി ദേവിനെ പിടിച്ച് ക്യാമറ വന്നിട്ട് ഞാനൊരു മതിൽ ചാരി നിന്ന് നെഞ്ചു തുടങ്ങുമ്പോൾ എന്നെ പിടിക്കുകയാണിത്. എനിക്ക് ആ ഡയലോഗ് ഇല്ല, ഞാൻ കരയണം. എന്നിട്ട് ട്രോളി മൂവ് ചെയ്യും. ട്രോളി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ മൂവ് ചെയ്തിട്ട് എക്സിറ്റ് ആവണം. ഇത്രയും സമയമുണ്ട്. ഇവിടെ ഒരു നടൻ എന്ത് ചെയ്യും? ഒന്നാമത് ആകാശം ഇരുണ്ട്, മഴ വരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ സ്ക്രിപ്റ്റ് വർക്കൗട്ട് ചെയ്യുകയാണ്. ഞാനിത് മുഴുവൻ കാണുക. എൻ്റെ കൂട്ടുകാരൻ, അവൻ്റെ മുഖം, അവൻ്റെ മുഖത്ത് വീഴുന്ന മണ്ണ്, ഇതിൻ്റെ വേദന ഞാൻ അറിയാതെ. ഗ്ലിസറിനേ വേണ്ട അത്. ഇപ്പോഴും ആ സിനിമ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നതും ശരിക്കും നമ്മളെ സംബന്ധം നമ്മുടെയൊക്കെ കരിയറിലെ ഏറ്റവും നമുക്ക് ഓർമ്മിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സമയങ്ങളായിരുന്നു. ചെറുതുരുത്തി ഭാഗങ്ങളും മുരളി, ഞാൻ, ലോഹി, കൈതപ്പുറം, കൈതപ്പുറം ഒക്കെ ആയിട്ടുണ്ടായിരുന്ന അത്തരം ശരിക്കും നമ്മളുടെ ഒരു ജീവിതകാലത്തിന് ഭാവിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ. ഞാൻ ഈ ഇലക്ഷന് നിൽക്കുക എന്നുള്ളൊരു സാഹസം സിനിമയെ സംബന്ധിച്ചോളം ചെയ്തിട്ടുണ്ട്. പക്ഷെ സിബി ശരിക്കും 2-3 ദിവസം ആലപ്പുഴ വന്ന് വർക്ക് ചെയ്തു. ക്രൂഷ്യൽ ടൈമിൽ ആരാണ് കൂടെ നിൽക്കുന്നതെന്ന് കണ്ടെത്തുന്ന സമയങ്ങളായിരുന്നത്. ഈ നടനെ കാസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സിനിമ ഇത്ര നന്നാവില്ലായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അങ്ങനെ ഉണ്ട്. അങ്ങനെ ഇപ്പം ഈ കണാക്കരാവിൻ്റെ ആ ക്യാരക്ടറിനെ വേറൊരാളെ എനിക്ക് കൺസീവ് ചെയ്യുന്നില്ല. കണാക്കരാവിൻ്റെ കഥ റസാക്കൻ്റെ അടുത്ത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വേറെ ആരും ഉണ്ടായില്ല, മുരളി തന്നെയായിരുന്നു. എനിക്ക് മുരളിയുമായിട്ടുള്ള ഒരു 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 സിനിമാ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ എപ്പോഴും തോന്നുന്ന ഒരു സിനിമ ആധാരമാണ്. ശരിക്കും ഞാൻ ചെയ്യേണ്ട സിനിമയാണ് അത്. എനിക്ക് ലോഹി എൻ്റെ അടുത്ത് ആദ്യം എന്നെ കാണാൻ വരുമ്പോൾ ആദ്യം പറയുന്ന കഥ ആദ്യമായിട്ട് എന്നെ ലോഹി കാണാനായിട്ട് തിരുവഞ്ചേട്ടൻ പരിചയപ്പെടുത്തി വരുമ്പം എൻ്റെ അടുത്ത് പറയുന്ന കഥ ഈ ആധാരത്തിൻ്റെ കഥയാണ്. പക്ഷേ അന്ന് അത് സിനിമ ആക്കാനുള്ളൊരു സാഹചര്യം ഒന്നും, പിന്നെ തനിയാവർത്തനം ചെയ്യുകയും ഒക്കെ ഉണ്ടായത്. പക്ഷേ ഇന്നും എനിക്ക് ആ സിനിമ ചെയ്യാൻ പറ്റാതെ പോയതിൽ വല്ലാത്ത ഒരു നിരാശയുണ്ട്. എനിക്ക് തന്നെ ബോധ്യമുണ്ട്, ഞാൻ ഒരു പെർഫെക്റ്റ് ആക്ടർ അല്ല എന്നുള്ളത്. ഐ എം നോട്ട് എ പെർഫെക്റ്റ് ആക്ടർ. പെർഫെക്ഷൻ എന്നുള്ള സ്വപ്നം മാത്രമാണെന്നും അറിയാം, പക്ഷേ അതിനുള്ള യാത്രയാണ് ഈ പരിശ്രമം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടായാൽ അതിൻ്റെ തുടക്കം ഈ സമാഗമം ആയിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കുകയും ചെയ്യാം. നമ്മളേതായാലും അതിൻ്റെ ഒരു കൺക്ലൂഷനിലെത്തിയിരിക്കുകയാണ്. ഇത്രയും സമയം നമ്മളോടൊപ്പം പങ്കിടാൻ സന്മനസ് കാണിച്ച എല്ലാവർക്കും, മുരളിച്ചേട്ടൻ ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി പറയുന്നു.